ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണിപ്പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവായി അരികെ കാവേരി പാടാമിനി സഖി നിൻ ദേവൻ്റെ സോപാനമായി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും NSK രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. ഇന്ന് NSK രാഗപരിചയത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന രാഗം ശുദ്ധ സാവേരി. 29ാമത് അമ്മരാഗമായ ശങ്കരാഭരണത്തിൽ ജനിക്കുന്ന രാഗമാണ് ശുദ്ധ സാവേരി. അതല്ല, ഹരികാംബോജിയിൽ ജനിക്കുന്ന രാഗമാണെന്നും വലിയ ഒരു തർക്കം ഈ രാഗത്തിനുണ്ട്. ഔഡവ രാഗമാണ്. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം എന്നിവയാണ് സ്വരസ്ഥാനങ്ങൾ. ഗാന്ധാരം, നിഷാദം എന്നീ സ്വരങ്ങൾ വർജ്യമാണ്. ദീക്ഷിത സമ്പ്രദായത്തിൽ ഒന്നാമത്തെ രാഗമായ കനകാംഗിയുടെ ജന്യമായിട്ടാണ് ശുദ്ധസാവേരി രാഗം പറയുന്നത്. ശങ്കരാഭരണത്തിൽ ജന്യമായ ശുദ്ധസാവേരി രാഗത്തിന് ദീക്ഷിത സമ്പ്രദായത്തിൽ ദേവക്രിയ എന്നാണ് പേര്. ശുദ്ധസാവേരി ഒരു ഗമക വരിക രാഗമാണ്. ഗമക വരിക രാഗത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. സ്വരങ്ങൾ പാടുമ്പോൾ അധികം ഗമകം ചേർക്കാതെ പാടുന്ന രാഗങ്ങളാണ്. നമ്മളുടെ സരസ്വതി രാഗമൊക്കെ രണ്ടാമത്തെ രാഗം NSK രാഗപരിചയത്തിൽ പരിചയപ്പെടുത്തിയത് സരസ്വതി ആയിരുന്നു. അതിലൊക്കെ ഗമകവരിക രാഗത്തെക്കുറിച്ച് പറയുകയുണ്ടായിട്ടുണ്ട്. ഇതൊരു ഉപാംഗ രാഗം കൂടിയാണ്. വളരെ സുന്ദരമായ ശുദ്ധസാവേരി രാഗം. ഒറ്റക്കെഴുവിൽ തന്നെ ആരെയും ഇഷ്ടപ്പെടുത്തുന്ന ഒരു രാഗമാണ് ശുദ്ധസാവേരി. രി, മ, ധ എന്നിവയാണ് ജീവസ്വരങ്ങൾ. സ, രി, ധ എന്നിവയാണ് ഗ്രഹസ്വരങ്ങൾ. ജണ്ടദാട്ട് പ്രയോഗങ്ങളിൽ വളരെ ശോഭിക്കുന്ന ഒരു രാഗമാണ് ശുദ്ധസാവേരി. ഏത് സമയത്തും പാടാൻ പറ്റുന്ന രാഗമാണെങ്കിലും സായാഹ്നങ്ങളിൽ പാടിയാൽ കൂടുതൽ ശോഭിക്കുമെന്ന് വാഗ്ഗേയകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ ഭാവവും വിരിയിക്കാൻ കഴിയുന്ന രാഗമാണ് ശുദ്ധസാവേരി. എങ്കിലും ഭക്തിഭാവവും പ്രണയഭാവവും കൂടുതൽ നിഴലിച്ച് കാണുന്നു. സംഗീത ചികിത്സയിൽ വളരെയധികം ഉപയോഗിക്കുന്ന രാഗങ്ങളിലൊന്നാണ് ശുദ്ധസാവേരി. ഡിപ്രഷൻ മാറ്റി നമ്മളുടെ ഞരമ്പുകളിലേക്ക് പോസിറ്റീവ് എനർജി പകരുന്ന രാഗമാണെന്ന് പറയുന്നു. ഈ രാഗം കേട്ടുകഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിലേക്ക് ഒരു സന്തോഷകരമായ ഒരവസ്ഥ കടന്നു വരുന്നു. അത്രയും സുന്ദരവും പ്രണയാർദ്രവുമായ ഒരു രാഗമാണ് ശുദ്ധസാവേരി. ശുദ്ധസാവേരിക്ക് തത്തുല്യമായ രാഗം ഹിന്ദുസ്ഥാനിയിൽ ദുർഗയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആരഭി രാഗത്തിനും തത്തുല്യമായ രാഗം ദുർഗ തന്നെയാണ്. ശുദ്ധസാവേരിയും ആരഭിയും വളരെ അടുത്ത് നിൽക്കുന്ന രാഗങ്ങളാണ്. കേട്ടാൽ വളരെ സാദൃശ്യം തോന്നുന്ന ഈ രാഗങ്ങൾ തിരിച്ചറിയാൻ ഏറെ പ്രയാസമാണ്. ശ്രദ്ധിച്ച് ആലപിച്ചില്ലെങ്കിൽ ആരഭിയുടെയും മോഹനരാഗത്തിൻ്റെയും സാദൃശ്യം ശുദ്ധസാവേരി രാഗത്തിൽ കടന്നു വരും. ഇത്രയും പ്രണയാർദ്രമായ ഭക്തിസാന്ദ്രമായ ആരെയും ആകർഷിക്കുന്ന ശുദ്ധസാവേരി എന്ന ഈ രാഗത്തിൽ ധാരാളം കൃതികളുണ്ട്. നമുക്ക് ആ കൃതികളിലൂടെ ഇന്ന് സഞ്ചരിക്കാം. ത്യാഗരാജസ്വാമിയുടെ കാലഹരണ, ദാരിണി തെലുസു, ദീക്ഷിതരുടെ ശ്രീ ഗുരുഗുഹ, അനലേഖര എന്ന ഗീതം, സ്വാതി തിരുനാളിൻ്റെ ജനനി പാഹിസദ, മുത്തുതാണ്ഡവരുടെ കണ്ടായോ, പെരിയസ്വാമിതുരൻ്റെ തായേ ത്രിപുരസുന്ദരി ഇതെല്ലാം ഈ രാഗത്തിലെ പ്രശസ്തമായ കൃതികളാണ്. പാശ്ചാത്യ സംഗീതാർത്ഥികൾക്ക് വേണ്ടി ഈ രാഗത്തിൻ്റെ വെസ്റ്റേൺ നോട്ട്സ് സി, ഡി, എഫ്, ജി, എ, സി. അതേപോലെ ഈ രാഗത്തിൽ വരുന്ന പ്രധാന കോഡ്സുകൾ എഫ് മേജർ, സി ഫോർത്ത്, ജി ഫോർത്ത്, ഡി മൈനർ. ഇതൊക്കെയാണ് ശുദ്ധസാവേരി രാഗത്തിലെ പ്രധാന കോഡുകൾ. ഇനിയും ഉണ്ടാവും. കാരണം പാട്ടുകൾക്കനുസരിച്ച് കോഡ്സുകൾക്ക് നേരിയ വ്യത്യാസം വരുമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതാണ് പ്രധാനമായിട്ടും ഈ രാഗത്തിൽ വരുന്ന കോഡ്സുകൾ. സ, രേ, മ, പ, ധ, സ,
സാധാ പ രേ സ ശുദ്ധ സാവേരി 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 ജനനീ പാഹി സദാ ജനനീ പാഹി സദാ ജനനീ പാഹി സദാ ജഗദീശേ ദേവി ജനനീ പാഹി സദാ ജഗദീശേ ദേവി ശുഭകര വല്ലഭേ ജനനീ പാഹി സദാ. നമ്മുടെ പ്രിയങ്കരനായ മഹാരാജാവ് സ്വാതിരുനാളിൻ്റെ അതിസുന്ദരമായ കൃതിയാണിത്. ഇത് കേട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കണം. ശുദ്ധസാവേരി രാഗത്തിൻ്റെ മധുരിമ നിറയുന്ന ഒരു കീർത്തനമാണിത്. മഹാസംഗീതജ്ഞനായ ദീക്ഷിതരുടെ കൃതിയാണ്. ശ്രീ ഗുരു ഗുഖ താരയാശുമാം ശ്രീ ഗുരു ഗുഖ താരയാശുമാം ശരവണ ഭവ ശ്രീ ഗുരു ഗുഖ താരയാശുമാം ശരവണ ഭവ ശ്രീ ഗുരു ഗുഖ താരയാശുമാം. മനോഹരമായ മറ്റൊരു കൃതിയാണിത്. ശുദ്ധസാവേരി എന്ന മധുരിമയൂറുന്ന പോസിറ്റീവ് എനർജി നൽകുന്ന ഈ രാഗത്തിലെ ഗാനങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഒരുപാട് ഗാനങ്ങൾ ശുദ്ധസാവേരി രാഗത്തിൽ നമ്മുടെ ദേവരാജൻ മാഷ് ചെയ്തിട്ടുണ്ട്. വയലാർ ദേവരാജൻ കുട്ടുകെട്ടിൽ പറഞ്ഞൊരു ഗാനമാണ് അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിൽ അമൃതമായി നിൽക്കും അജന്താ ശില്പമേ അലങ്കരിക്കൂ എന്നന്തപുരം അലങ്കരിക്കൂ നീ. ആ ഗാനം ദേവരാജൻ മാഷും യൂസുഫലി സാറിൻ്റെയും കൂട്ടുകെട്ടിലാണ്. പ്രേമഗായക ജീവനായക പൂത്തുലഞ്ഞ മേനിയൊന്നു പുൽകാൻ വാ ഒന്നു പുൽകാൻ വാ. അതുപോലെ ദേവരാജൻ മാഷ് ONV സാറിൻ്റെയും കൂട്ടുകെട്ടിലാണ്. പുലരികൾ സന്ധ്യകൾ പുളകിതരാവുകൾ പൂവിട്ട് പുകൾ പാടുന്നു. പുലരികൾ സന്ധ്യകൾ പുളകിതരാവുകൾ. അതേപോലെ പുകഴേന്തി സാറിൻ്റെ സംഗീതം, ഭാസ്കരൻ സാറിൻ്റെ വരികളാണ്. അപാര സുന്ദര നീലാകാശം അനന്തദേനിൻ മഹാസമുദ്രം അപാര സുന്ദര നീലാകാശം. രഘുകുമാർ സാറും ഗിരീഷ് പുത്തഞ്ചേരിയും കൂട്ടുകെട്ടിൽ പിറന്ന സുന്ദരമായൊരു ഗാനം ഭാവഗായകൻ പാടിയത്. ഭാരതപ്പുഴയുടെ തീരം കവിഭാവന കതിരിട്ട തീരം. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ മധുരോധരമായ ഒരുപാട് ഗാനങ്ങൾ ഇനിയുമുണ്ട്. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളിപ്പൂക്കുട തീർത്തു
ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. അവരുടെ തന്നെ മറ്റൊരു ഗാനമാണ് കറുത്ത ചക്രവാളമതിലുകൾ ചൂടും കാരാഗൃഹമാണു ഭൂമി. ആ ഗാനം എം.എസ്. വിശ്വനാഥൻ സാറും ശ്രീകുമാരൻ തമ്പിയുടെയും കൂട്ടുകെട്ടിൽ പറഞ്ഞൊരു ഗാനമാണ് തിരുവാഭരണം ചാർത്തി വിടർന്നൊരു തിരുവാതിര നക്ഷത്രം. അർജുൻ മാഷിൻ്റെ സംഗീതവും ശ്രീകുമാരൻ തമ്പിയുടെ വരികളും കൊച്ചു സ്വപ്നങ്ങൾ തൻ കൊട്ടാരം പൂകി കൊച്ചനിയെത്തി ഉറങ്ങി ൂടുമാറിപ്പോകും നോവു കൊണ്ട പൈങ്കിളി കൂവരം ചുണ്ടിൽ നിൻ പാട്ടു നിന്നു പോയോ. അതിമനോഹരമായ ഈണം ജാസി ഗിഫ്റ്റിൻ്റെ ഈണമാണ്, റഫീഖ് അഹമ്മദിൻ്റെ വരികളാണ്. അതുപോലെ പി ഭാസ്കരൻ സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്ന സുന്ദരമായൊരു ഗാനമാണ് എൻ്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. ഒരുപാട് മധുരോധരമായ ഗാനങ്ങൾ രവീന്ദ്രൻ മാഷ് നമുക്ക് നൽകിയിട്ടുണ്ട് ശുദ്ധസാവേരി രാഗത്തിൽ. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികളിൽ രവീന്ദ്രൻ മാഷ് ചെയ്തതാണ് ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. അതുപോലെ ജയകുമാർ സാറുമായി ചേർന്നതാണ് ദീപം കയ്യിൽ സന്ധ്യാ ദീപം ദീപം കണ്ണിൽ താരാ ദീപം ആകാശപ്പൂമുഖത്താരോ കൊളുത്തിയ 1000 കണ്ണുള്ള ദീപം ദീപം. കൈതപ്രം സാറുമായി ചേർന്ന് മനോഹരമായതൊരു രാഗമാലികയാണ് അമരം എന്ന സിനിമയിൽ. അത് തുടങ്ങുന്നത് വാസന്തി രാഗത്തിലാണ്. അതിൻ്റെ രണ്ടാമത്തെ പോർഷനാണ് ശുദ്ധസാവേരി വരുന്നത്. മുത്താണേ കൈക്കുരുന്നാണേ പൂമയിൽ മീൻ പീടപ്പാണേ കടലമ്മ പോറ്റും പൊൻകുഞ്ഞിനുപ്പുള്ളൊരമ്മിഞ്ഞ പാലാണേ തെങ്കാറ്റൂതി വളർത്തുന്ന മുത്തിൻ്റെ പുഞ്ചിരി മഞ്ഞാണേ. എത്ര മനോഹരമായിട്ടാണ് രവീന്ദ്രൻ മാഷ് ശുദ്ധസാവേരി രാഗത്തെ ഇത്ര ഗംഭീരമാക്കിയത്. ONV സാറിൻ്റെ കൂട്ടുകെട്ടിലും മനോഹരമായ ഗാനങ്ങൾ ശുദ്ധസാവേരി രാഗത്തെ ധന്യമാക്കുന്നു. പൂവേണോ പൂവേണോ തേനൂലും നിന്നീണം കാതോർത്തു ഞാൻ കൈനീട്ടി ഞാൻ. മറ്റൊരു ഗാനമാണ് ONV സാറും രവീന്ദ്രൻ മാഷും തന്നെ കാവേരി പാടാമിനി സഖി നിൻ ദേവൻ്റെ സോപാനമായി നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ. ബോംബെ രവി സാറിൻ്റെ അതിസുന്ദരമായ ഈണം ONV സാറിൻ്റെ വരികളിൽ ശുദ്ധസാവേരി രാഗത്തിൻ്റെ മധുരിമ നിറയുന്ന ഗാനം കണ്ണെത്താദൂരെ മറുതീരം തീരത്തെ കോണിൽ സംഗമം തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും നേരം ചിറ്റാരം കാറ്റിൻ മർമ്മരം. അതിമധുരമായ സംഗീതം. നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട സംവിധായകൻ ഭരതൻ സാറ് ഒരു മഹാപ്രതിഭയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഗീതം, കൈതപ്രത്തിൻ്റെ വരികൾ. രവീന്ദ്രൻ മാഷും ബിച്ചു സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായൊരു ഗാനം ചിത്രചേച്ചി പാടിയത് ഈണവും താളവും
ഇല്ലെങ്കിലും അമ്മ തന്നാരാരിരു വേണം. കിനാവിൻ ഇളം തൂലികയിൽ തുളുമ്പും കാവ്യം പോലെ. രവീന്ദ്രൻ മാഷിൻ്റെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിൽ പറഞ്ഞ ഗാനമാണത്. പിണങ്ങുന്നുവോ നീ വയൽക്കുരുവി, പരിഭവമോ നിൻ മിഴിപ്പൂക്കളിൽ. രവീന്ദ്രൻ മാഷിൻ്റെയും ബാലുക്കിരിയത്തിൻ്റെയും ഒരു ഗാനമാണത്. മുത്ത് പൊഴിയുന്ന പുത്തിലഞ്ഞിച്ചോട്ടിൽ എത്തുന്ന പെൺകിടാവേ. രവീന്ദ്രൻ മാഷിൻ്റെയും ഒ എൻ വി സാറിൻ്റെയും മറ്റൊരു ഗാനമാണത്. ഇളയരാജ സാറിൻ്റെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിൽ അടിപൊളി ഒരു ഗാനം, മെലോഡിയസുമാണ് എന്നാൽ ഇത്തിരി ഫാസ്റ്റുമാണ്. കോടമഞ്ഞിനോ താഴ്വരയിലോ രാക്കടമ്പ് പൂക്കുമ്പോൾ, മഞ്ഞണിഞ്ഞോ പൊട്ട് തൊട്ടോ രാത്രി മുല്ല പൂക്കുമ്പോൾ, പ്രണയനിലാ കിളിവാതിൽ. ഗിരീഷ് പുത്തഞ്ചേരിയുടെയും എം ജയചന്ദ്രൻ സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പറഞ്ഞ ഒരു സുന്ദരമായ ഗാനമാണ് കൂവരങ്കിളി പൈതലേ കുണുക്കു ചെമ്പകത്തേൻ തരാം കുന്നോളം കൂമ്പാളേൽ. അതേപോലെ വിദ്യാസാഗർജി ഗിരീഷ് പുത്തഞ്ചേരിയുടെ കൂട്ടുകെട്ടിൽ പറഞ്ഞൊരു ഗാനമാണ് ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, പൂഞ്ചില്ലത്തുമ്പിന്മേൽ ചാഞ്ചാടും പൂമൊട്ടിൻ നെഞ്ചോടു ചേർന്നിടുമോ. തമിഴ് ഗാനശാഖയിലേക്ക് പോയാലും ശുദ്ധസാവേരി രാഗത്തിൽ ഒരുപാട് ഗാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. കാതൽ മയക്കം അഴകിയ കൺകൾ തുടിക്കും, ആലിംഗനങ്ങൾ പരവസം ഉങ്ക അനുമതി ഇരവസം, താനൈ മറന്ന അനുഭവം രണ്ടു കൺകളിൽ അഭിനയം. ദേവതേ ഒരു ദേവതേ பறந்து வந்தாள் கண்டால் வந்தாள் தேவதே ஒரு தேவதே, விருந்து கொண்டாள் വന്താൾ തന്താൾ ദേവതേ. രാജകുമാർ സാറിൻ്റെ സംഗീതത്തിൽ சித்தகத்தி பூக்களே சுற்றி வரு பாக்குதே, അത്തിമരത്തോപ്പിലേ ഒത്തിഹക കേക്കുതേ, അത്തമകനേ അത്തമകനേ. ദേവിയുടെ മധുരതരമായ മറ്റൊരു സംഗീതമാണ് കൊട്ടുംകടി കുമ്മി കൊല്ലിവല കുമ്മി, കാലിൽ കൊത്തിച്ചരപ്പടി സത്തമിടവേ കൊട്ടുംകടി കുമ്മി. മാനാട കൊടി പൂവാട ഒരു സോലേ, നാനാട അതിൽ തേനോടും ഇളമാനേ. ഹിന്ദി ഗാനശാഖയിലേക്ക് പോയാലും തത്തുല്യമായ ദുർഗരാഗത്തിൽ ഒരുപാട് ഗാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ചന്ദാരേ മുരേ പത്തിയാലേ ജാ പത്തിയാലേ ജാ സാജൻ കോ പഹുഞ്ചാതേരോ ചന്ദാരേ. മുകേഷും നമ്മുടെ ലതാജിയും പാടിയ തേനോലുന്ന ഗാനമാണിത്. അവരുടെ തന്നെ കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ഗാനം സാവൻ കാ മഹീന പാവൻ കാരേ ഷോർ, ജിയരര ജൂമേ സി ജേസി ബൻമാനാചേ മോർ, ഗീത് ഗയാ ബത്തോരോനെ सांसों की तार पल धड़कन की ताल पल गीत गया. ഭക്തിഗാന ശാഖയിലേക്ക് പോയാലും ഒരുപാട് മധുരോധരമായ ഗാനങ്ങൾ ഈ രാഗത്തിലുണ്ട്. ഭക്തിഗാനോപാസകനായ നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ TS രാധാകൃഷ്ണൻ സാറ് മധുരോധരമായ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. PC അരവിന്ദൻ സാറിൻ്റെ വരികളാണ്. നമ്മുടെ ദാസേട്ടൻ്റെ തേനൂലെന്ന ശബ്ദത്തിലുള്ള ഗാനമാണത്. ഒരു സംവത്സര വനവാസം
ഹരിഹരവത്സല സഹവാസം ശ്യാമള കോമള ശീതള സുരഭില ശബരിമലയിലെ ശുഭവാസം ശാന്തി മന്ത്രാർദ്രമാം ഉപവാസം ദീപമാലകൾ ചിരിച്ചു കർപ്പൂരധൂമവുമുയർന്നു വാനവീചികൾ വിരിഞ്ഞു ഭക്തി ഗാനവീചികൾ വിരിഞ്ഞു സന്നിധാനത്തിൽ തിരുസന്നിധാനത്തിൽ ദീപമാലകൾ ചിരിച്ചു. അർജുനൻ മാഷിൻ്റെ തേനൂലുന്ന സംഗീതമാണ് നമ്മുടെ ദാസേട്ടൻ പാടിയ ഈ ഗാനം. ചുനക്കര രാമൻകുട്ടി സാറിൻ്റെ വരികളാണ്. അതേപോലെ മനോഹരമായ മറ്റൊരു ഗാനമാണ് കലാരത്നം ജയൻ സാർ ചെയ്ത് ചിത്രചേച്ചി പാടിയ ദേവീഗീതത്തിലുള്ള ഗാനം. വാസുദേവൻ പോറ്റിയാണ് അതിൻ്റെ വരികൾ. ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ജഗദംബികേ ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ജഗദംബികേ ചെറുകുന്നിൽ അന്നപൂർണേശ്വരി അന്നപൂർണേശ്വരി. ശുദ്ധസാവേരി എന്ന മധുരോദരമായ ഇമ്പമാർന്ന പോസിറ്റീവ് എനർജി നൽകുന്ന ഈ രാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. ഈ രാഗത്തിൻ്റെ മഹിമയറിയുവാൻ, ഈ രാഗത്തിൻ്റെ അലയൊലികൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുവാൻ ഈ രാഗത്തിലെ കീർത്തനങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക, ഗാനങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. NSK രാഗപരിചയത്തിൽ സംഗീതത്തിൻ്റെ പുത്തൻ വിഭവങ്ങളുമായി വീണ്ടും കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നിലമ്പൂർ സുനിൽ.